പാത്രങ്ങളെ കഴുകി വൃത്തിയാക്കുകയും അതുകൂടാതെ അതിനെ നമുക്ക് ഡ്രൈ ചെയ്തു തരികയും ചെയ്യുന്ന ഒരു ഉപകരണമായ ഡിഷ് വാഷറിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. കുറേ കാലങ്ങളായി വിദേശ രാജ്യങ്ങളിൽ മാത്രം പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു ഉപകരണമായിരുന്നു ഇത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലും ഇതിൻ്റെ പ്രചാരം വർദ്ധിച്ചു വരികയാണ്. ഇതിൽ പ്രധാനമായും 3 കാരണങ്ങളാണുള്ളത്. ഒന്ന്, നമുക്ക് ഡിറ്റർജൻറ്റ് അലർജി ചില ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്. അതായത് നമ്മൾ പാത്രം സോപ്പ് ഉപയോഗിച്ചൊക്കെ കഴുകുന്ന സമയത്ത് കൈക്കുണ്ടാകുന്ന അലർജി. രണ്ടാമത്തത് തിരക്ക് പിടിച്ച ലൈഫ് സ്റ്റൈൽ. മൂന്നാമത്തത് പാത്രത്തിൽ ഇതുണ്ടാക്കി തരുന്ന വൃത്തി. ഇനി ഒരു ഡിഷ് വാഷർ വാങ്ങാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കണമെന്ന് നമുക്ക് നോക്കാം. അതിൽ ഏറ്റവും ആദ്യം മെഷീൻ കപ്പാസിറ്റി തന്നെയാണ്. ഡിഷ് വാഷറുകളുടെ കപ്പാസിറ്റി പറയുന്നത് പ്ലേസ് സെറ്റിങ്ങിലാണ്. അതായത് PLACE പ്ലേസ് സെറ്റിംഗ്. ഒരു പ്ലേസ് സെറ്റിംഗ് എന്താണെന്ന് വെച്ചാൽ, ഒരാൾ ഒരു മീൽസ് കഴിക്കാൻ ഒരു സ്റ്റാർ റേറ്റഡ് ഹോട്ടലിൽ കയറിയാൽ ആൾക്ക് സെർവ് ചെയ്യുന്ന ടോട്ടൽ പാത്രങ്ങളുടെ അളവിനെ ഒരു പ്ലേസ് സെറ്റിംഗ് എന്ന് പറയും. അതായത് ഒരാൾക്ക് സെർവ് ചെയ്യുന്ന ടോട്ടൽ പാത്രങ്ങളുടെ അളവ് മാത്രമാണ് ഒരു പ്ലേസ് സെറ്റിംഗ്. ഈ കാണിച്ചിരിക്കുന്ന ലിസ്റ്റ് ഓഫ് ഐറ്റംസ് ആണ് ഒരു ഹോട്ടലിൽ നമുക്ക് സെർവ് ചെയ്യാൻ അവർ യൂസ് ചെയ്യുന്നത്. ലാർജ് ഡിന്നർ പ്ലേറ്റ്, സ്മോൾ പ്ലേറ്റ്, കപ്പ്, സോസർ, ബൗൾ, ഡ്രിങ്കിങ് ഗ്ലാസ്, അതുപോലെ കട്ട്ലറി ഐറ്റംസ് ആയ നൈഫ്, സ്പൂണ്, അതുപോലെ ഡിന്നർ ഫോർക്ക്, സാലഡ് ഫോർക്ക്, ഇത്രയും ഐറ്റംസാണ് ഒരാൾക്ക് സെർവ് ചെയ്യാൻ ഹോട്ടൽ യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ അതായത് 13 പ്ലേസ് സെറ്റിംഗ് ഉള്ള ഒരു ഡിഷ് വാഷറിൽ അറ്റ് എ ടൈം 13 പേർക്കുള്ള ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ അറ്റ് എ ടൈം കഴുകാൻ പറ്റും. അതുപോലെ 14, 8 അങ്ങനെ പല പല കപ്പാസിറ്റിയിലുള്ള ഡിഷ് വാഷറുകളുണ്ട്. അതായത് ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നുമില്ല, 14 പ്ലേസ് സെറ്റിംഗ് എന്ന് വെച്ചാൽ 14 പേർക്ക് ഒരു സ്റ്റാർ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന പാത്രങ്ങളെ അറ്റ് എ ടൈം ഒരൊറ്റ സൈക്കിളിൽ വാഷിംഗ് കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ളത് മാത്രമാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. യൂറോപ്യൻ സ്റ്റാൻഡേർഡിലാണ് ഇതിൻ്റെ കപ്പാസിറ്റി തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് ഈ മെഷീൻ പ്ലേസ് സെറ്റിങ്ങിൽ അതിൻ്റെ കപ്പാസിറ്റി പറയുന്നത്. ഈ ലിസ്റ്റിൽ കാണിച്ചിരിക്കുന്ന തരം പാത്രങ്ങൾ മാത്രമേ ഈ മെഷീനിൽ വെക്കാവൂ എന്നൊന്നുമില്ല. നമുക്ക് കേരള ടൈപ്പ് ഡിഷസും ഈവൻ ഇന്ത്യൻ മറ്റ് സ്ഥലങ്ങളിലുള്ള പാത്രങ്ങളും ഏത് തരം പാത്രങ്ങളും, അതായത് ഡിഷ് വാഷർ സേഫായ ഏത് തരം പാത്രങ്ങളും നമുക്കിതിൽ യൂസ് ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് നമ്മൾ ഈ ലിസ്റ്റിൽ കാണിച്ചിരിക്കുന്ന 14 പ്ലേസ് സെറ്റിങ്ങിൻ്റെ ലിസ്റ്റിൽ കാണിച്ചിരിക്കുന്ന ആ ഒരു പാത്രം മാത്രമേ, ആ ഒരു ടൈപ്പ് പാത്രങ്ങൾ മാത്രമേ ഇതിൽ വെക്കാവൂ എന്നൊന്നും തെറ്റിദ്ധരിക്കേണ്ട. എല്ലാതരം സ്റ്റീൽ, സെറാമിക്, ഗ്ലാസ് ടൈപ്പ് പാത്രങ്ങളെല്ലാം നമുക്ക് ഡിഷ് വാഷറിൽ യൂസ് ചെയ്യാം. നമുക്ക് വേണ്ട ഡിഷ് വാഷറിൻ്റെ കപ്പാസിറ്റി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വീട്ടിലുള്ള ആളുകളുടെ എണ്ണം മാത്രം എടുക്കാതെ നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രങ്ങൾക്ക് കുറച്ച് സൈസ് കൂടുതലുള്ള പാത്രങ്ങൾ ഉണ്ടെങ്കിൽ ആക്ച്വലി നിങ്ങൾ അതിന് കുറച്ചും കൂടെ സൈസ് കൂടുതലുള്ള ഡിഷ് വാഷർ എടുക്കുന്നത് തന്നെയായിരിക്കും ഉചിതം. കാരണം അങ്ങനെയുള്ള വലിയ പാത്രങ്ങളെ അക്കോമഡേറ്റ് ചെയ്യാൻ കുറച്ച് വലുപ്പം കൂടിയ ഡിഷ് വാഷറുകൾക്കേ പറ്റൂ. അല്ലാതെ നമ്മൾ എക്സാക്റ്റ് 14 പ്ലേസ് സെറ്റിംഗ് 14 പേർക്ക് എന്നുള്ള കണക്കിലല്ല നമ്മൾ ആക്ച്വലി നമ്മൾ പ്രത്യേകിച്ച് കേരളത്തിലുള്ള ഡിഷസൊക്കെ യൂറോപ്യൻ ഡിഷസുമായിട്ടൊക്കെ കൂടുതൽ ഡിഫറൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പാത്രങ്ങളിലൊക്കെ ഡിഫറൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് വലിയ പാത്രങ്ങളെ അക്കോമഡേറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് വലിയ സ്പേസി ആയിട്ടുള്ള ഡിഷ് വാഷർ എടുക്കുന്നത് തന്നെയായിരിക്കും ഉചിതം. എല്ലാ ഡിഷ് വാഷറുകളുടെയും പ്രവർത്തന തത്വം ഏറെക്കുറെ സെയിം തന്നെയാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്കതിൻ്റെ പ്രവർത്തന തത്വം കാര്യങ്ങൾ നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. എങ്ങനെയൊക്കെയാണ് വാഷിംഗ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇത് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ചില ബ്രാൻഡ് ഡിഷ് വാഷറുകൾ അതിൽ സ്റ്റീം എന്നുള്ള പ്രോസസ്സ് അവർ ആഡ് ചെയ്തിട്ടുണ്ടാവും. അതായത് പാത്രം കഴുകുന്നതിനോടൊപ്പം സ്റ്റീമും കൂടെ നമ്മുടെ പാത്രത്തിലേക്ക് ഇൻജെക്റ്റ് ചെയ്യുന്നു. അപ്പം പാത്രങ്ങളിൽ കുറച്ചും കൂടെ വാഷിംഗ് ക്വാളിറ്റി ബെറ്റർ ആവും, ഇൻക്രീസ് ആവും, വാഷിംഗ് ക്വാളിറ്റി ഇൻക്രീസ് ആവും. അപ്പോൾ നമുക്ക് അഴുക്കൊക്കെ, അതിലുള്ള പാത്രങ്ങളിലുള്ള അഴുക്കുകളൊക്കെ എളുപ്പത്തിൽ ഇളകാനും അതുപോലെ പാത്രത്തിൻ്റെ ഒരു സ്റ്റെറൈൽ പ്രോപ്പർട്ടി നിലനിർത്താനും അങ്ങനെയുള്ള ഹൈജീനിക് കണ്ടീഷനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ സ്റ്റീമും അഡീഷണലായിട്ട് അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടാകും. പ്രൈസ് ഡിഫറൻസ് നിങ്ങൾ അടുത്ത കേസാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു അഡീഷണൽ ഓപ്ഷനും ചില ബ്രാൻഡുകൾ നമുക്ക് അവതരിപ്പിക്കുന്നുണ്ട്. അടുത്തത് മെഷീനിൽ വെള്ളത്തിനെ ഇൻജെക്റ്റ് ചെയ്യാൻ, വെള്ളത്തിനെ പാത്രത്തിലേക്ക് ഹൈ പ്രഷറിൽ ഇൻജെക്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്പ്രേ ആംസിൻ്റെ ഡിസൈനിലുള്ള വ്യത്യാസമാണ്. ഇപ്പോൾ ചില മോഡൽ മെഷീനിൽ അവർ 4 സ്പ്രേ ആംസ് അതായത് ഏറ്റവും ബോട്ടം സൈഡിൽ 4 സ്പ്രേ ആംസ് യൂസ് ചെയ്ത് മുകളിലേക്ക് വെള്ളത്തിനെ ഇൻജെക്റ്റ് ചെയ്യുന്ന മെത്തേഡ് ഉണ്ട്. ഈ സ്പ്രേ ആംസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ആംഗിൾ അവൻ ചേഞ്ച് ചെയ്തുകൊണ്ടേ നിൽക്കും. അപ്പം വെള്ളം ചെരിഞ്ഞും അതുപോലെ സ്ട്രെയിറ്റ് ആംഗിളിലും പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് പെനട്രേറ്റ് ചെയ്യും. അതുകൊണ്ട് ഡബിൾ സ്പ്രേ ആംസിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള കോഡ് വാഷ് സിസ്റ്റത്തിന് 4 സ്പ്രേ ആംസ് യൂസ് ചെയ്യുന്ന കോഡ് വാഷ് സിസ്റ്റത്തിന് വാഷിംഗ് ക്വാളിറ്റി എഫിഷ്യൻസിയും വളരെ കൂടുതലായിരിക്കും. അടുത്തത് ഡിഷ് വാഷറിലെ ഒരു അഡീഷണൽ ഫംഗ്ഷൻ, സ്മാർട്ട് ഫംഗ്ഷൻ. അതായത് മെഷീൻ അതിൻ്റെ പ്രവർത്തനം കഴിയാറായോ
അല്ലെങ്കിൽ മെഷീനിൽ എന്തെങ്കിലും പ്രോബ്ലംസോ മറ്റോ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ മെഷീൻ അതിൻ്റെ ഫങ്ഷൻ പകുതി വഴിയിൽ വെച്ച് വെള്ളമില്ലാത്തത് കാരണമോ അല്ലെങ്കിൽ ഡ്രെയിനേജ് പ്രോപ്പറായിട്ട് നടക്കാത്തത് കാരണമോ സ്റ്റോപ്പ് ആയിട്ടുണ്ടോ എന്നൊക്കെ കസ്റ്റമറെ അറിയിക്കുന്ന സ്മാർട്ട് സംവിധാനം വൈഫൈ ആണ്. അതൊരു അഡീഷണൽ ഓപ്ഷനാണ്. ഈ ഓപ്ഷനിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ ഉപയോഗിച്ച് നമുക്ക് ഒരു പുതിയ പ്രോഗ്രാമിനെ നമ്മുടെ സിസ്റ്റത്തിലേക്ക് ഡിഷ് വാഷറിലേക്ക് ആഡ് ചെയ്യാനും സാധിക്കും. അടുത്തത് ഡിഷ് വാഷറിൻ്റെ പവർ കൺസംഷനാണ്. ഒരു ഡിഷ് വാഷറിൽ പവർ കൺസ്യൂം ചെയ്യുന്ന പാർട്ട്, അതിൻ്റെ മേജർ പോർഷൻ ഓഫ് ഇലക്ട്രിസിറ്റി കൺസ്യൂം ചെയ്യുന്ന പാർട്ട് അതിൻ്റെ ഹീറ്ററും അതുപോലെ അതിൻ്റെ മെയിൻ പമ്പുമാണ്. അതായത് വെള്ളത്തെ മെഷീനുള്ളിലൂടെ സർക്കുലേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന മെയിൻ പമ്പും വെള്ളത്തെ ഹീറ്റാക്കാൻ ഉപയോഗിക്കുന്ന ഹീറ്ററും ഇത് ചേർന്നാണ് അറൗണ്ട് ഒരു 75 to 80% ഇലക്ട്രിസിറ്റി കൺസ്യൂം ചെയ്യുന്നത്. ഇതിൽ കാര്യക്ഷമമായ മോട്ടോർ BLDC ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്ന ഇൻവെർട്ടർ മോട്ടോറുകൾ യൂസ് ചെയ്യുന്ന മെഷീനിൽ കമ്പാരിറ്റീവ്ലി ഇലക്ട്രിസിറ്റി കൺസംഷൻ കുറവായിരിക്കും. ഇത് നമുക്ക് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡീലേഴ്സിൻ്റെ അടുത്ത് തന്നെ സംസാരിക്കാം, ഡീലേഴ്സിൻ്റെ അടുത്ത് തന്നെ ക്ലാരിഫൈ ചെയ്യാം. ഇത് തമ്മിലുള്ള ഡിഫറൻസ് അവർ പറഞ്ഞു തരും. ഈ വീഡിയോയിലൂടെ ഒരു ഡിഷ് വാഷർ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിൽ ഒരു ഏകദേശ ധാരണ നിങ്ങൾക്കായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയി നമ്മൾ ഡിഷ് വാഷറിൽ യൂസ് ചെയ്യുന്ന സാൾട്ട്, റിൻസൈഡ്, ഡിറ്റർജൻറ്റ് ഈ 3 ഇൻഗ്രീഡിയൻസിൻ്റെ ഫങ്ഷൻസ് എന്താണെന്നും അത് എന്തൊക്കെ ആവശ്യങ്ങൾ, അത് പാത്രത്തിന് ഏതൊക്കെ രീതിയിലാണ് അത് ക്ലീനിങ് ഏജൻറ്റായി വർക്ക് ചെയ്യുന്നതെന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. താങ്ക്സ് ഫോർ വാച്ചിങ്.